വെള്ളാരപ്പൂമല പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂവിൽ ചൂടി മുകിലാരപ്പട്ട് ചുറ്റി. എന്തുവാടാ രാവിലെ എന്താ തൊമ്മൻചാണ്ടി കളിക്ക് വന്നോ? ജോലി ചെയ്യടാ, പിന്നെ ഉറങ്ങുക ഇത് മാത്രമേ നിനക്ക് ജോലി. മുതലാളി ഇങ്ങനെ കാലത്ത് തന്നെ വിളിച്ചെഴുന്ന ചീത്ത പറയാൻ ഞാനൊന്നും ചെയ്തില്ലല്ലോ. നീ ഒന്നും ചെയ്തില്ല, അതുകൊണ്ടാ വഴക്ക് പറയുന്നത്. നീ പൊറോട്ടയുടെ മാവ് ഒഴിച്ചോ? അതൊക്കെ എപ്പോഴേ കുഴച്ചു വെച്ചാക്കണ്ട്. നോക്കിയേ ഇവിടെ. എടാ ഇതിന്റെ മേളിലാണോ നീ തല വെച്ചത്? പിന്നെ എനിക്ക് തല വെക്കാനായിട്ട് എന്തെങ്കിലും വേണ്ടേ? നീ പോയി വല്ല വണ്ടിയുടെ വടിയിലും തല വെക്കണം. എന്നാ പിന്നെ കച്ചവടം തീർന്നു. ഓഹോ, ഈ ചുമ്മാ അല്ല, നിന്റെ തല മുടിയൊന്നും ഇല്ല. മുടിയെല്ലാം പൊറോട്ടയോടെ നാട്ടുകാർ തിന്നു വെച്ചു. ഓ, അതിന്റെ റോയൽറ്റി ഞാൻ ചോദിച്ചു മേടിച്ചോ. റോയൽറ്റി തരാം. നീ ആ റാന്തലെടുത്ത് അതിന്റെ മുകളിലോട്ടും തൂക്കി. എന്റെ റാന്തലെടുത്ത് മുകളിലോട്ട് തൂക്കാൻ. റാന്തല? എന്റെ മുതലാളി ഇവിടെ വന്നേ. എന്ത്? ഞാൻ ഈ പൊറോട്ട അടിച്ച് എനിക്ക് കൈവേദനയാണെന്ന് അറിയില്ലേ? ഈ വേദനയുള്ള കൈയും കൊണ്ട് ഞാൻ ഈ റാന്തൽ ഇത്ര ഹൈറ്റിൽ തൂക്കി കഴിഞ്ഞ് എനിക്ക് വേദന കൂടൂലേ? അതല്ല ഞാൻ തൂക്കാത്തത്, മുതലാളിക്കൊന്ന് തൂക്കിക്കൂടെ? ഇത് കണ്ടോ ഈ മാവ്? ഞാൻ ഇതിപ്പോ എടുത്ത്, നീ പറഞ്ഞതിന് പ്രകാരം ഞാൻ ഇതിപ്പോ എടുത്ത് ഇങ്ങനെ തൂക്കുവാ. അന്നേരം ഈ മാവ് ഇതേ പറ്റും, ഇതേന്ന് മണ്ണെണ്ണ എന്റെ കയ്യിൽ പറ്റും, നാട്ടുകാർ ചീത്ത വിളിക്കും. അതുകൊണ്ടാണ് ഞാൻ തൂക്കാതെ നിന്നോട് തൂക്കാൻ പറഞ്ഞത്. വിജയൻ ചേട്ടാ, ഒരുപാട് കണ്ണിച്ചോരില്ലാത്ത വർത്താനം പറയരുത്. ഞാൻ ഡോക്ടറെ കണ്ടപ്പോ എന്റെ എല്ലിന് തേയ്മാനം എന്നാ പറഞ്ഞാക്കണത്. ഈ എല്ലിന് തേയ്മാനം വെച്ച കൈയും കൊണ്ട് ഞാൻ ഇത്ര ഹൈറ്റിൽ ഇത് തൂക്കി കഴിഞ്ഞാൽ ഞാൻ അവിടെ ആര് പൊറോട്ട അടിക്കും? അതല്ലേ ഞാൻ വിജയൻ ചേട്ടനോട് തൂക്കാൻ പറഞ്ഞേ. എടാ മണ്ണെണ്ണ കയ്യെ പറ്റുമെന്ന്, അതുകൊണ്ടല്ലേ ഈ തൂക്കാൻ ബുദ്ധിമുട്ട്. അവിടെ ആരും തൂക്കട്ടെ, കഴിഞ്ഞില്ലേ? സാമ്പാർ ഉണ്ടാക്കാൻ ഇത്രയും കാലമായിട്ട് എന്നെ മനസ്സിലാക്കിയില്ലല്ലോ. സാമ്പാറൊക്കെ ഞാൻ മിളിഞ്ഞനാളെ ശരിയാക്കിയാ. എന്നാ ഉണ്ടാക്കി? മിളിഞ്ഞനാളെ. എടാ മെനഞ്ഞാന്ന് ഉണ്ടാക്കിയത് നാട്ടുകാരോട് പറയാതെ, അവര് ചീത്ത വിളിക്കും. ഇന്നലെ ഉണ്ടാക്കിയെന്ന് പറയണം. എന്നുണ്ടാക്കിയാലും ഇപ്പൊ എല്ലാ ദിവസവും പറയണ പോലെ സാമ്പാർ കൂടിപ്പോയി കളഞ്ഞ് ചീത്ത പറയാൻ നിൽക്കരുത്. ഇന്ന് ഞാൻ ആവശ്യത്തിന് ഉണ്ടാക്കിയിട്ടുള്ളു. പിന്നെ ഗുഡ് ബോയ്, നന്നായിരിക്കുന്നു.